ദുബായ് വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചർ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ലോകമാകെ നടന്ന ഭൗമം പണിക്കൂർ ആചരിക്കുന്നതിന്റെ ഭാഗമായി എല്ലാ വർഷത്തെയും പോലെ ദുബായ് കെഎംസിസിയും പങ്കാളികളായി 2007 ആസ്ട്രേലിയയിലെ സിഡ്നിയിൽ ആരംഭിച്ച ഈ പ്രവർത്തനം ലോകം മുഴുവൻ വ്യാപിച്ചിരിക്കുകയാണ്. കാലാവസ്ഥ വ്യതിയാനം ആഗോള തലത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ ഭൗമം പണിക്കൂർ ആചരിക്കുന്നത്. ഈ പരിസ്ഥിതി സംരക്ഷണ പ്രചാരണത്തിൽ യുഎഇ ഗവൺമെന്റും കമ്പനികളും വിവിധ മന്ത്രാലയങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാമൂഹിക സംഘടനകളും വ്യക്തികളും പങ്കാളികളായി വരുന്ന തലമുറക്ക് വേണ്ടി ഭൂമിയെ സംരക്ഷിക്കുന്നതിന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നതിന് യുഎഇ ഗവൺമെന്റ് ശൈഖ് സായിദ് വർഷം ആചരിക്കുന്നതുകൊണ്ട് ഏറ്റവും വലിയ പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. ശൈഖ് സായിദ് വർഷത്തിന്റെ ഭാഗമായും പരിസ്ഥിതി സംരക്ഷണത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി ദുബായ് കെഎംസിസി പ്രവർത്തകരും അനുഭാവികളും സ്ഥാപനങ്ങളും വീടുകളും രാത്രി 8:30 മുതൽ 9:30 വരെ വൈദ്യുത ഉപകരണങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ച് ലോകത്ത് നടക്കുന്ന ഈ പരിപാടിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചത് പ്രസ്തുത ഭൗമം പണിക്കൂർ ആചരണവുമായി ബന്ധപ്പെട്ട് അൽ ബിറാഹ കെഎംസിസി ഓഡിറ്റോറിയത്തിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ നടന്നു. ദുബായ് കെഎംസിസി പ്രസിഡന്റ് പി കെ അൻവർ നഹ, ആക്ബിന്ദ് ജനറൽസെക്രട്ടറി ഇസ്മയിൽ ഏറാമല, ട്രഷറർ എസി ഇസ്മായിൽ, സംസ്ഥാന ഭാരവാഹികളായ മുസ്തഫ തിരൂർ, മുഹമ്മദ് പട്ടാമ്പി, എൻ കെ ഇബ്രാഹിം, ആർ ഷുക്കൂർ, അഷറഫ് കൊടുങ്ങല്ലൂർ, വിവിധ ജില്ലാ മണ്ഡലം ഭാരവാഹികൾ സംബന്ധിച്ചു. മലയാളം ടെലിവിഷൻ ന്യൂസിന് വേണ്ടി ദുബായിൽ നിന്നും ഷരീഫ് പി വി റമത്താബാദ്.